അപ്പോൾ നമ്മൾ പ്ലംബിങ്ങിൻ്റെ അടുത്ത സ്റ്റേജിൽ ചെയ്യുന്നത് സ്കീമാറ്റിക് ഡയഗ്രാം വരയ്ക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ സ്കീമാറ്റിക് ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ഫസ്റ്റ് ഡീറ്റെയിൽസ് കിട്ടി. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ അധികം ഡീറ്റെയിൽസ് ഉണ്ട്, എങ്കിലും ഞാൻ പറയുകയാണ്. എക്സാമ്പിൾ ഇതൊരു വേറെ പ്രോജക്റ്റാണ്, ഞാൻ ചെയ്തൊരു പ്രോജക്റ്റിലുള്ള ഡീറ്റെയിലാണ്. അപ്പോൾ ഇതിലൊരു ഡൊമസ്റ്റിക് ടാങ്ക് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വാട്ടർ ടാങ്ക് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കപ്പാസിറ്റി 10 കിലോ ലിറ്റർ അല്ലെങ്കിൽ 10,000 ലിറ്റേഴ്സിൻ്റെ കപ്പാസിറ്റിയുള്ള ടാങ്കാണ്. അതുകൂടാതെ ഫയർ ടാങ്ക് ഒരു 5000 ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഉള്ളതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫയർ ടാങ്കിൻ്റെ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ വെള്ളം വേണം. അത് നമ്മളിതിൻ്റെ അകത്ത് കൺസിഡർ ചെയ്തിട്ടില്ല. HVAC-യുടെ പാർട്ടും ഇതിൽ കൺസിഡർ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു റെസിഡൻഷ്യൽ അല്ലെങ്കിൽ ഓഫീസിൻ്റെ അകത്ത് HVAC-യുടെ പാർട്ട് നമ്മൾ വേറെ കൺസിഡർ ചെയ്യണം. അത് അവിടുത്തെ AC-യുടെ ടണ്ണേജിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ പ്രോജക്റ്റ് ഇപ്പോൾ പറഞ്ഞപ്പോൾ കൺസിഡർ ചെയ്തില്ല. സിമ്പിൾ പ്രോജക്റ്റാണ് കാണിച്ചത്. അപ്പോൾ എനിവേ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പ്രോജക്റ്റിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് പോലത്തെ ഒരു സ്കീമാറ്റിക് ഡയഗ്രാം വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ടാങ്ക് കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ അതേപോലെ ഫ്ലഷിന് വേണ്ടി വേറെ ടാങ്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് കൊടുത്തേക്കുന്ന കാണാം. 5000 കിലോ ലിറ്ററിൻ്റെ ടാങ്ക്. അപ്പോൾ ഇതിൽ അതുകൂടാതെ ഇങ്ങനത്തെ വളരെയധികം ഡീറ്റെയിൽ കാണിച്ചാൽ നല്ലതായിരിക്കും, കാണാൻ ഒരു രസം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ഡ്രോയിങ്ങിന് ഭംഗി ഉണ്ടാവും. ഇതിൽ അതിൻ്റെ വെൻറ്റ് പൈപ്പാണ് കൊടുത്തേക്കുന്നത്. ടാങ്കിൻ്റെ എയറിൻ്റെ പ്രഷർ വഴി മീൻസ് ആ ഒരു മർദ്ദം കിട്ടിയാലാണല്ലോ വെള്ളത്തിൻ്റെ ഒരു ഫ്ലോ ഉണ്ടാവുള്ളൂ. നമ്മൾ ഫിസിക്സിൽ പഠിച്ചേക്കുന്നത് ആ ഒരു സംഭവമാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ബിൽഡിങ്സിലുള്ളൊരു കോമൺ റൂളാണ് ഫയർ ടാങ്ക് എന്ന് പറഞ്ഞതിന് ശേഷമേ നമ്മുടെ ഡൊമസ്റ്റിക് ടാങ്ക് എന്ന് അറിയാൻ പാടുള്ളൂ. ഫയർ ടാങ്കിലും ഡൊമസ്റ്റിക് ടാങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ല വെള്ളമാണ്, കുടിക്കാനുള്ള വെള്ളം തന്നെയാണ് അതിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിവിടെ ഇങ്ങനെ കൊടുത്തേക്കുന്ന കാണാം. അപ്പോൾ ഇതിലേക്ക് ടാങ്കിലേക്കൊരു വാൽവ് വഴി മോട്ടർ വെച്ച് വെള്ളം അടിക്കാൻ വേണ്ടിയുള്ളൊരു പൈപ്പ് വന്നേക്കുന്ന കാണാം. ഇതെല്ലാം ഈ ലൈൻസ് എല്ലാം കാണിച്ചേക്കുന്ന പൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് വാൽവിൻ്റെ സിമ്പിൾസൊക്കെ കാണിച്ച് PRV, ഹോട്ട് വാട്ടർ സപ്ലൈ, അതിൻ്റെയൊക്കെ സിമ്പിൾസ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ലെജൻഡ് എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഇതേപോലെ കാണാൻ പറ്റും. പിന്നെ ഇതിനല്ലാണ്ട് തന്നെ ഈച്ച് ആൻഡ് എവരി സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ടാങ്കിൻ്റെ അകത്തുനിന്ന് ഫയർ ടാങ്കിൻ്റെ അകത്ത് വെള്ളം എന്ന് പറഞ്ഞിട്ട് അത് ഫയറിൻ്റെ പൈപ്പിങ്ങിലൊക്കെ പോകും. അത് ഇതിൽ കാണിക്കേണ്ട ആവശ്യമില്ല, അത് ഫയറിൻ്റെ സ്കീമാറ്റിക് ഡയഗ്രത്തിൽ കാണിച്ചാൽ മതി. പ്ലംബിങ്ങിൻ്റെ കേസിൽ നമ്മുടെ മെയിൻ ഡൊമസ്റ്റിക് വാട്ടർ ടാങ്കിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റിന് വേണ്ടി നമ്മൾ ഒരു 100 mm ഡയറുള്ള CWS എന്ന് പറഞ്ഞാൽ കോൾഡ് വാട്ടർ സപ്ലൈ എന്നുള്ള മീനിങ്. അത് നോർമൽ ഇതിൽ കോൾഡ് ഹോട്ട് 2 സെറ്റ് ഉള്ളതുകൊണ്ട് കോൾഡ് വാട്ടർ സപ്ലൈ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ WS എന്ന് എഴുതിയാലും മതി. CWS എന്ന് എഴുതിയാൽ നമുക്ക് ഈ ഫർദർ ഇനി എന്തെങ്കിലും ഹോട്ട് വാട്ടറിൻ്റെ ലൈൻസ് വരുവാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻസ് ഒഴിവാക്കാം. അപ്പോൾ അതാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. 2 ലൈൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുകൂടാതെ ടാങ്കിലേക്ക് പോകുന്നത് മറ്റേ മോട്ടറിൽ അല്ലെങ്കിൽ പമ്പ് യൂസ് ചെയ്ത് വെള്ളം നിറയ്ക്കുന്നത് 50 ഡയറുള്ളൊരു പൈപ്പ് വെച്ചാണ്. അത് വാട്ടർ റൈസർ എന്ന് പറഞ്ഞ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ സൈസൊക്കെ നമ്മൾ പമ്പിൻ്റെ കാൽക്കുലേഷനിലൊക്കെ നോക്കിയാൽ മതി. ഇപ്പോൾ നിലവിൽ നമ്മൾ ഫിക്സ്ചർ യൂണിറ്റിനെ പറ്റിയൊക്കെ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ, അതായത് നമ്മൾ ഈ ടാങ്കിൻ്റെ സൈസ് കാൽക്കുലേറ്റ് ചെയ്ത് ഫിക്സ്ചർ യൂണിറ്റ്സ് വെച്ച് എത്ര സൈസുള്ള പൈപ്പാണ് അല്ലെങ്കിൽ എത്ര ലിറ്റർ പെർ മിനിറ്റ് വേണം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയല്ലോ. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ ഈ പൈപ്പ് ഓരോ ഫ്ലോറിലേക്കും എത്ര സൈസുള്ള പൈപ്പ് ഇറങ്ങണം എന്നുള്ളൊരു ഐഡിയ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാനിതിൽ ഒരു എൻഡിലുള്ള ഒരു പാർട്ട് ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാം, ഇത് ടെറസ് ഫ്ലോർ, 12th ഫ്ലോർ, 11th ഫ്ലോർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോയിട്ടുണ്ട്. ഇത് 12 ഫ്ലോർ ബിൽഡിംഗ് ആണ്. നമ്മളിപ്പോൾ പ്രോജക്റ്റ് എക്സാമ്പിൾ 10 ഫ്ലോറിൻ്റെയാണ്. അപ്പോൾ ജസ്റ്റ് 2 ഫ്ലോറിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പല വഴി കൂടെ പ്ലംബിങ്ങിൻ്റെ കൊണ്ടുപോകേണ്ട ആവശ്യങ്ങളുണ്ടാവും. അതായത് അതിൻ്റെ ടോയ്ലറ്റിൻ്റെ ലൊക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ ടിപ്പിക്കലി ഓരോ ഫ്ലോറിലും സെയിം സൈഡിൽ തന്നെയായിരിക്കും ടോയ്ലറ്റ് നമ്മൾ കൂടുതലും ഹൈ റൈസ് ബിൽഡിങ്ങുകൾ ലൊക്കേറ്റ് ചെയ്യാനുള്ള സാധ്യത. ചില എക്സെപ്ഷണൽ കേസ് ഒഴിച്ചാൽ എല്ലാം ഒരേ സ്ഥലത്ത് വരാനായിരിക്കും സാധ്യത. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ പൈപ്പ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കിയിട്ട് അതിൽ നിന്ന് ബ്രാഞ്ച് ചെയ്ത് കൊണ്ടുപോയത്. ഫോർ എക്സാമ്പിൾ ഇവിടെ കാണാം, ഇവിടെ നമുക്ക് ഈ ബ്ലൂ പൈപ്പ് മാത്രം സർക്കാരിനെ ശ്രദ്ധിച്ചാൽ മതി. വയലറ്റ് പൈപ്പ് ഫ്ലഷിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഈ ബ്ലൂ പൈപ്പാണ് നമ്മുടെ കോൾഡ് വാട്ടർ സപ്ലൈ എന്ന് പറയുന്നത്. അപ്പോൾ 65 ഡയുള്ളൊരു പൈപ്പ് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ 12th ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് 20 ഡയയുടെ പൈപ്പായിട്ട് 20 ഡയ CWS ടു ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് പോയ കാണാം.
സിമിലർലി നമ്മുടെ ആ വയലറ്റ് പൈപ്പ് ഇതേപോലെ 40 ഡയ ഉള്ള ഫ്ലഷ് വാട്ടർ സപ്ലൈ FWS എന്ന് പറഞ്ഞ് എഴുതിയിട്ട് അത് 15 കൺവേർട്ട് ചെയ്ത് ഇടയിൽ വാൽവാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ ഫ്ലോറിലും ഓരോ ഫ്ലോറിലും ഇതേപോലെ കോൾഡ് വാട്ടർ സപ്ലൈയും ഫ്ലഷ് വാട്ടർ സപ്ലൈയും ഒന്നിച്ച് വന്നിട്ട് അതൊരു വാൽവ് ത്രൂ നമ്മുടെ ടോയ്ലറ്റിൻ്റെ അകത്തേക്ക് കയറുന്നതായിട്ടാണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിന് ഡയ കുറയുന്നതും കാണാം. 65 ഉണ്ടായിരുന്ന പൈപ്പ് ഒറ്റയടിക്ക് 20 കൺവേർട്ട് ചെയ്തു. അതായത് 65 പൈപ്പ് ഉപയോഗിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പ് താഴെ വരെയുള്ള, അതായത് ഈ പറഞ്ഞ ഈ 12th ഫ്ലോറിലെ ടോയ്ലറ്റ് ഇൻക്ലൂഡ് ചെയ്ത് അതിലേക്കും ഇത്ര വെള്ളം കൊടുക്കണം. അതുകൂടാതെ താഴത്തേക്ക് പോകുന്ന ഫ്ലോറുകളിലേക്കും വെള്ളം ക്യാരി ചെയ്യണം. അതായത് നമ്മൾ ഫിക്സ്ഡ് യൂണിറ്റ് വെച്ച് പറഞ്ഞല്ലോ, നമ്മൾ അപ്പോൾ ഒരു ടെറസിൽ നിന്ന് തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ 65 ഡയയുടെ പൈപ്പ് ശരിക്കും 65 ആയിരുന്നില്ല, അത് 100 ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ നോക്കാം. 65 പൈപ്പ് ഈ ഫുൾ ടോയ്ലറ്റിലേക്കുള്ള വെള്ളവും ക്യാരി ചെയ്യണം. അത് കഴിഞ്ഞിട്ട് 12th ഫ്ലോർ കഴിയുമ്പോൾ കുറച്ച് ക്യാരി ചെയ്യേണ്ട കപ്പാസിറ്റി കുറയ്ക്കാൻ വേണമെങ്കിൽ. അപ്പോൾ അതാണ് ഇവിടെ കണ്ടത് 50 കൺവേർട്ട് ആവുന്നു. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് നമ്മുടെ ഇത്ര മുതൽ ഇത്ര റേഞ്ചുള്ള ഫിക്സ്ചർ യൂണിറ്റ് ആണെങ്കിൽ ഇത്ര ഡയമീറ്ററിൻ്റെ പൈപ്പ് എന്നുള്ളത് നമ്മൾ അതിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര ലിറ്റർ പെർ മിനിറ്റ് വെച്ച് വേണം എന്നുള്ളതുണ്ട്. ഒരു റേഞ്ചാണ്, അല്ലാണ്ട് ഒറ്റ വാല്യൂ അല്ല, ഒരു റേഞ്ച് ഓഫ് ഫിക്സ്ചർ യൂണിറ്റ് അല്ലെങ്കിൽ റേഞ്ച് ഓഫ് ലിറ്റർ പെർ മിനിറ്റിന് ഇത്ര ഡയയുടെ പൈപ്പ് വേണം. അപ്പോൾ 65 ഒരു പർട്ടിക്കുലർ റേഞ്ച് ഉണ്ട്. ആ പൈപ്പിൽ ക്യാരി ചെയ്യാവുന്ന ലിറ്റേഴ്സ് പെർ മിനിറ്റിനൊരു, അല്ലെങ്കിൽ ലിറ്റേഴ്സ് പെർ സെക്കൻഡോ അല്ലെങ്കിൽ അതിൻ്റെ ഫിക്സ്ചർ യൂണിറ്റിനൊരു പരിധിയുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും 50 ആയി. അങ്ങനെ 50 പൈപ്പ് 2 ഫ്ലോറുകളിൽ 10th ഫ്ലോറിലും ഇവിടെ 10th ഫ്ലോറിലും കാണാം, 9th ഫ്ലോറിലും കാണാം. അത് കഴിഞ്ഞ് അങ്ങനെ 50 പോയി 4 ഫ്ലോറുകളിൽ 50 വന്നു. അത് കഴിഞ്ഞ് പിന്നെ 40 കൺവേർട്ടായി. ഇവിടെ 40 ഡയുള്ള പൈപ്പ് കാണാം. 6th ഫ്ലോറൊക്കെ കഴിയുമ്പോൾ 40, അതായത് 5th ഫ്ലോറിൽ 40 ആയി. 5th 40 അത് കഴിഞ്ഞ് പിന്നെ 4th ഫ്ലോറിൽ 32 കൺവേർട്ട് ചെയ്തേക്കണതാണ്. അത് കഴിഞ്ഞ് പിന്നെ 25 കൺവേർട്ട് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ എത്തുമ്പോൾ 20 ഡയയുടെ പൈപ്പ്. അപ്പോൾ അതിൽ ശ്രദ്ധിച്ചറിയാം 20 ഡയയുടെ പൈപ്പ് തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റിലേക്ക് കയറുന്നത്. അപ്പോൾ ഇതിലൊരു സിമ്പിൾ ലോജിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റുകൾ ഒരേ ടൈപ്പ്. ഇതിപ്പോൾ റെസിഡൻഷ്യൽ പ്രോജക്റ്റാണ്. അപ്പോൾ നമ്മുടെ ഓഫീസിൻ്റെയൊക്കെ ബിൽഡിംഗ് ആയാലും ടോയ്ലറ്റുകൾ ഓൾമോസ്റ്റ് കോമൺ ആവാനാണ് സാധ്യത. അപ്പോൾ അതിൻ്റെ അകത്തേക്കുള്ള ഫിക്സ്ചേഴ്സിൻ്റെ അതനുസരിച്ചുള്ള ഒരു ചെറിയൊരു പൈപ്പ് ഇട്ടാൽ മതിയാവും. എന്നുവെച്ചാൽ ഒരു പർട്ടിക്കുലർ ടോയ്ലറ്റ് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വരാൻ പോകുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരു 20 ഡയയുടെ പൈപ്പോ അല്ലെങ്കിൽ 25 മാക്സിമം ഒരു 32 ഡയയുടെ പൈപ്പിലോ ഒതുങ്ങുന്നതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് 20 വാൽവിന് ശേഷം 20 ഇട്ടാൽ മതി. പക്ഷേ ബാക്കിയുള്ള ഫ്ലോറുകളിൽ ഫ്ലോർ വരെ എത്തിക്കാനുള്ള, അത് മുകളിൽ നിന്ന് താഴെ വരെ എത്തുമ്പോൾ ഇതേപോലെ പൈപ്പിൻ്റെ സൈസ് കുറച്ച് കൊണ്ട് തന്നെ അത് ഓരോ ഫ്ലോറും കഴിയുമ്പോഴത്തേക്കും ക്യാരി ചെയ്യേണ്ട വെള്ളത്തിൻ്റെ അളവ് ഇവിടെ കുറയുകയാണ്. ഇപ്പോൾ ആദ്യം മുകളിൽ നിന്ന് തുടങ്ങുമ്പോൾ 65 ഡയുള്ള പൈപ്പ് ഉണ്ടെങ്കിൽ ഈ 12 ഫ്ലോർ തൊട്ട് ഫസ്റ്റ് ഫ്ലോറിലുള്ള വെള്ളം ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെ താഴത്ത് പോകുന്തോറും ഓരോ ടോയ്ലറ്റ് കഴിയുന്തോറും ആ വെള്ളത്തിൻ്റെ അളവ് കുറയും, ക്യാരി ചെയ്യേണ്ട വെള്ളത്തിൻ്റെ അളവ് കുറയും. കാരണം ഓൾറെഡി ടോയ്ലറ്റിലേക്ക് യൂസ് ചെയ്ത് അല്ലെങ്കിൽ ആ ടോയ്ലറ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് 50 കുറേ സ്ഥലങ്ങളിൽ 50 പൈപ്പ്, അത് കഴിഞ്ഞ് പിന്നെ അത് കുറഞ്ഞ് 40 ആയി, പിന്നെ അത് കഴിഞ്ഞ് അത് 32 ആയി. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഫ്ലോർ എത്തുമ്പോൾ ഓൾമോസ്റ്റ് ലാസ്റ്റ് ഫ്ലോറൊക്കെ എത്തുമ്പോൾ സെയിം സൈസ് ഓഫ് പൈപ്പ് തന്നെ ആയിരിക്കും എൻഡിലേക്കും അത് തന്നെ ആയിരിക്കും വാൽവ് കഴിഞ്ഞ് ടോയ്ലറ്റിൻ്റെ അകത്തേക്കും കയറുന്നത്. അപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞാൽ ആ റേഞ്ചാണ്, എത്ര റേഞ്ച് ഓഫ് LPM ക്യാരി ചെയ്യാൻ വേണ്ടി ഇത്രേൻ്റെ പൈപ്പ് മതി. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആ ടേബിൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു എക്സാമ്പിളാണ് കാണിക്കുന്നത്. 1/2 ഇഞ്ച് ഉണ്ട്, 3/4 ഇഞ്ച് ഉണ്ട്. ഇതേപോലത്തെ പല ചാർട്ടുകൾ അവൈലബിൾ ആണ്. ഇത് ഗാലൻസ് പെർ മിനിറ്റ് ആണ് ഇതിൻ്റെ അകത്ത് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഗാലൻസ് പെർ മിനിറ്റ് 1/2 ഇഞ്ച് 3/4 ഇഞ്ച് ഓരോ ഇഞ്ചിലും എത്ര ലിറ്റേഴ്സ് പെർ മിനിറ്റ് ഗാലൻസ് പെർ മിനിറ്റ് നമുക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് 3 സെറ്റ് ഓഫ് ഇത് കാണിച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് പഠിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പല സോണായിട്ട് തിരിക്കും. നമ്മൾക്ക് ഹൈറ്റ് അതായത് ഒരു ടെറസിൻ്റെ മുകളിൽ നിന്ന് 10th ഫ്ലോർ 12th ഫ്ലോർ തൊട്ടടുത്തുള്ള ഫ്ലോറിലൊക്കെ കുറച്ച് പ്രഷർ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് മിനിമം 1.5 ബാർ ടു 3.5 ബാർ വേണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ഒരു റേഞ്ചിൽ പെടാത്തതിനെ നമ്മൾ ആ ഒരു പ്രഷർ അതിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവമാണ് അതിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഓരോ സോണിൽ യൂസ് ചെയ്യുമ്പോൾ അതിൽ എത്ര ലിറ്റേഴ്സ് പെർ മിനിറ്റ് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു വാല്യൂ ആണ്. റെഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ പ്രഷർ സോണാണ്. അപ്പോൾ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ലിറ്റർ എന്നാണ് ഇതിൽ കാണിച്ചേക്കുന്നത്.
അങ്ങനെ ഓരോ പൈപ്പുകളിലും നമുക്ക് ഇതേപോലെ കണ്ടുപിടിക്കാം. 1.5, 1.5 ഇഞ്ച്, 1.25 ഇഞ്ച്, 2 ഇഞ്ച് എല്ലാത്തിൻ്റെയും ലിറ്റേഴ്സ് പെർ മിനിറ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് നമുക്ക് ഫിക്സഡ് യൂണിറ്റിൽ ലിറ്റേഴ്സ് പെർ മിനിറ്റ് ആയിട്ട് ഓൾറെഡി അവിടെ നമ്മൾ നാഷണൽ ബിൽഡിംഗ് കോഡിൽ കണ്ടിരുന്നല്ലോ, ആ ടേബിളിൽ കണ്ടിരുന്നല്ലോ. അപ്പോൾ അതിനെ ഗാലൻസ് പെർ മിനിറ്റ് ആക്കുക, എന്നിട്ട് ഇതുമായിട്ട് മാച്ച് ആവുന്ന ടൈപ്പ് പൈപ്പ് എടുക്കുക. അത് ഏത് സോണിലാണെന്നും കൂടി നോക്കണം. അത് സോണിൻ്റെ പാർട്ടെന്നും കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് അത് ക്ലിയർ ആവും. ഇപ്പോൾ ജസ്റ്റ് ആ പച്ചയുടെ ഇത് മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ 1/2 ഇഞ്ച് യൂസ് ചെയ്യുന്ന ടൈമിൽ 7 ഗാലൻസ് പെർ മിനിറ്റ് വെള്ളം ഒക്കെ എത്തിക്കാൻ പറ്റുള്ളൂ. 3/4 ഇഞ്ച് ആണെങ്കിൽ 11 ഗാലൻസ് പെർ മിനിറ്റ്. 1 ഗാലൻ എന്ന് പറഞ്ഞാൽ 3 ലിറ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ആലോചിക്കുക. അങ്ങനെ വലിയ വലിയ പൈപ്പ് ആവുന്ന ഒരു 4 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ 100 അടിയുടെ പൈപ്പാണ്. അപ്പോൾ 240 ഗാലൻസ് പെർ മിനിറ്റ് ഒക്കെ എത്തിക്കാൻ പറ്റും. പിന്നെ അതിൽ ഗാലൻസ് പെർ അവറും എഴുതിയിട്ടുണ്ട്. GPH എന്ന് പറഞ്ഞാൽ പെർ അവറും GPM എന്ന് പറഞ്ഞാൽ പെർ മിനിറ്റ്. ഇത് അതേപോലത്തെ ഒരു ചാർട്ട് തന്നെയാണ്. 2 ഇഞ്ചിൻ്റെ പൈപ്പ്, 2.5 ഇഞ്ച്, 3 ഇഞ്ചിൻ്റെ പൈപ്പ് എന്നൊക്കെ കാണിക്കുക. അതിൻ്റെ അകത്ത് ഗാലൻസ് പെർ മിനിറ്റ് എത്ര എന്നുള്ള ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി നമുക്ക് സിമ്പിളായിട്ട് പൈപ്പ് സെലക്ട് ചെയ്യാം. ആ ഒരു പർട്ടിക്കുലർ സോണിൽ എത്ര വേണം എന്നുള്ളത്. ഇത് അതേപോലത്തെ വേറൊരു ചാർട്ടാണ്. ഇതിൻ്റെ അകത്ത് പ്രഷറും കൊടുത്തിട്ടുണ്ട്, എത്ര പ്രഷർ താങ്ങാൻ പറ്റും. അതുകൂടാതെ എത്ര ഫീറ്റിൻ്റെ പൈപ്പും കൊടുത്തിട്ടുണ്ട്. 20 ഫീറ്റ്, 40 ഫീറ്റ്, 60 അങ്ങനെ ലെങ്ത് ഓഫ് പൈപ്പാണ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഓരോ പ്രഷർ ഹാൻഡിൽ ചെയ്യുമ്പോഴുള്ള അതിൻ്റെ ഗാലൻസ് പെർ മിനിറ്റാണ് ഈ 8, 12, 15, 17 എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. അതായത് പറയുകയാണെങ്കിൽ 20 ഫീറ്റിൻ്റെ ഒരു പൈപ്പ് എടുക്കുക. അതായത് ഒരു 6 മീറ്ററിൻ്റെയൊക്കെ ഏകദേശം അടുത്തുള്ളൊരു പൈപ്പ് അതെടുക്കുകയാണെങ്കിൽ അതിനകത്ത് പാസ്കൽ പെർ സ്ക്വയർ ഇഞ്ച് 10 വരെ താങ്ങാൻ പറ്റും. ഇപ്പോൾ 8 ലിറ്റേഴ്സ് പെർ മിനിറ്റാണ് പോണെങ്കിൽ അത്ര ഈ പ്രഷർ ഇതിൻ്റെ അകത്ത് നമുക്ക് കൂടെ നോക്കാൻ പറ്റും. 1/2 ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ കേസാണ് ഈ പറയണത്. അങ്ങനെ 20ൻ്റെ ഒരു പൈപ്പ് 20 പാസ്കൽ പെർ സ്ക്വയർ ഇഞ്ചാണ് അതിൽ പ്രഷറെങ്കിൽ നമുക്ക് 12 ഗാലൻസ് പെർ മിനിറ്റ് വരെ കൊണ്ടുപോകാൻ പറ്റും. ലിറ്റേഴ്സ് പെർ മിനിറ്റ് അല്ല, ഗാലൻസ് പെർ മിനിറ്റ് ആണ്. ഇതെല്ലാം 1/2 ഇഞ്ചിൻ്റെ പൈപ്പിനെയാണ് കാണിക്കുന്നത്. അതായത് വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് അതിൽ പ്രഷർ കൂടുകയും ചെയ്യും. അങ്ങനെ ആ ലെങ്ത് അനുസരിച്ച് പ്രഷറിൻ്റെ വേരിയേഷനും ഉണ്ട്. അപ്പോൾ ആ ഒരു ഡീറ്റെയിലിംഗ് ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഗൂഗിളിൽ നോക്കുന്ന ചാർട്ടുകളെല്ലാം ഗാലൻസ് പെർ മിനിറ്റിലാണ് മോസ്റ്റ്ലി കാണുന്നത്. ഇതിൻ്റെ ചില കാറ്റലോഗ്സ് കിട്ടുവാണെങ്കിൽ ഞാൻ അതും കാണിക്കാം. അതിൻ്റെ അകത്ത് ലിറ്റേഴ്സ് പെർ മിനിറ്റുള്ള കാറ്റലോഗ്സ് ഉണ്ട്. അപ്പോൾ സോൺ എന്ന് പറഞ്ഞാൽ ഞാനിതാണ് ജസ്റ്റ് ഒരു നമ്മുടെ നാഷണൽ ബിൽഡിംഗ് കോഡിൻ്റെ അകത്തുള്ളൊരു ഡയഗ്രാമാണ്. അപ്പോൾ സോൺ 1 ഇപ്പോൾ 12 അല്ല 20 തന്നെയുള്ളൊരു ബിൽഡിങ്ങിൻ്റെ സോൺ 1, സോൺ 2, സോൺ 3 എന്നൊക്കെ പറഞ്ഞ് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിശദമായിട്ട് ഞാൻ പിന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ ഓരോ ഏരിയയിലുള്ള പൈപ്പിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് അതിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ എത്ര ഗാലൻസ് പെർ മിനിറ്റ് ഏത് സോണിൽ എന്നുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ സോൺ എന്ന് പറഞ്ഞാൽ ബേസിക്കലി പ്രഷറിനെ ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പം നമുക്ക് ഒന്നുമില്ലെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഫിക്സഡ് യൂണിറ്റിന് ടോട്ടൽ അറിയാം, ലിറ്റേഴ്സ് പെർ മിനിറ്റ് എത്ര വേണ്ടതെന്ന് അറിയാം. അപ്പോൾ അതിനെ ഗാലൻസ് പെർ മിനിറ്റ് ആക്കിയിട്ട് എന്നിട്ട് ഇനി അത് പൈപ്പുമായിട്ട് ഉള്ള സൈസായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് അവിടെ യൂസ് ചെയ്യേണ്ട പൈപ്പിൻ്റെ സൈസ് ഈസിലി നമുക്ക് കിട്ടും. ഇതുകൂടാതെ നമുക്ക് ഒരു ഫോർമുല വെച്ച് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നല്ലതാണ്. ഹെയ്സൺ വില്യം ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ, അപ്പോൾ എക്സാമ്പിൾ ഇത് തന്നെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ നാഷണൽ ബിൽഡിംഗ് കോഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫൈൻഡ് സ്യൂട്ടബിൾ ഡയമീറ്റർ പൈപ്പ് ടു ക്യാരി 15 ലിറ്റർ പെർ സെക്കൻഡ് ഫ്രം സർവീസ് ലൈൻ ടു ഓവർ ഹെഡ് ടാങ്ക്. അപ്പോൾ ഓവർ ടാങ്കും സർവീസ് ലൈനും തമ്മിൽ ക്യാരി ചെയ്യുന്നത്. ഇത് പക്ഷേ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയുള്ള പൈപ്പിൻ്റെ ഒരു സംഭവമാണ് കാണിച്ചേക്കുന്നത്. എങ്കിലും അതൊന്ന് മനസ്സിലാക്കിയിരുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ പൈപ്പിൻ്റെ ടോട്ടൽ ലെങ്ത്ത് അറിയാം, പിന്നെ കുറച്ച് എത്ര ഹൈറ്റ് ഉള്ളതെന്നൊക്കെ ഇതിൽ എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും മുകളിലേക്ക് വെള്ളം നിറയ്ക്കുന്ന കേസാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ അതിലുള്ള ഫ്രിക്ഷൻ ലോസും ഇതെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്. ഞാനത് പമ്പിൻ്റെ കാൽക്കുലേഷൻ വിശദമായിട്ട് പറയാം. ഞാൻ അതിൻ്റെ ഫോർമുല കാണിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ അകത്ത് ക്യൂ എന്ന് പറഞ്ഞ വാല്യൂ ആണ് ഡിസ്ചാർജ്, ലിറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ക്യൂ ഈ നോമോഗ്രാം ഇങ്ങനെ മാച്ച് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിൽ 15 ലിറ്റർ പെർ സെക്കൻഡ്, അപ്പോൾ 15 പറഞ്ഞാൽ ഏകദേശം ഇവിടെ വരും. അപ്പോൾ അതിൻ്റെ നേരെയുള്ള ഡയമീറ്റർ ഓഫ് പൈപ്പിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ അതിനകത്ത് കുറേ ഹെഡ് ലോസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് പൈപ്പിൽ ഫ്രിക്ഷനും അങ്ങനെയുള്ള കേസുകൾ, ഫ്രിക്ഷൻ, പിന്നെ പല ഫിറ്റിങ്സ്, അതിൻ്റെ കേസുകളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ലോസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ
ഇതാണ് 15 നേരെ ഉള്ളത് 15 ലിറ്റർ പെർ സെക്കൻഡാണ്. പെർ സെക്കൻഡ് വരെ അതിനെ ലിറ്റർ പെർ മിനിറ്റ് ആക്കണം. ഓരോ സെക്കൻഡിലും 15 ലിറ്റർ എന്ന് പറഞ്ഞാൽ വലിയൊരു ലിറ്റർ പെർ മിനിറ്റ് ആവും. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ 100ൻ്റെ മുകളിലുള്ളൊരു ഡേ ഓഫ് പൈപ്പാണ് എടുക്കേണ്ടത്. ഇത് ശരിക്കും നോമോഗ്രാം എന്ന് പറഞ്ഞ ഇതാണ്. അപ്പോൾ ഇത് ചാർട്ടായിട്ട് എഴുതിയിട്ടുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നേരത്തെ അത് ഗാലൻസ് പെർ മിനിറ്റിലാണ് കിടക്കുന്നതെന്നുള്ള വ്യത്യാസമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കൺവേർട്ട് ചെയ്ത് മനസ്സിലാക്കി എടുക്കാവുന്നുള്ളൂ. അല്ലെങ്കിൽ നോമോഗ്രാം നോക്കി ഇങ്ങനെ കണ്ടുപിടിക്കാം. പക്ഷേ ഇത് വെച്ച് കണ്ടുപിടിക്കുമ്പോൾ ഇതിൽ വേറെ കുറേ ഫാക്ടേഴ്സും കൂടി കൺസിഡർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബെറ്റർ ആ ഒരു ചാർട്ട് നോക്കി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.